തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വളരെ സുന്ദരമായിരിക്കുന്ന ഒരു ദിവസം കൂടി ദൈവം നമുക്ക് തന്നിരിക്കുകയാണ് ജീവിക്കാൻ. ഓരോ ദിവസവും വേണ്ടതെല്ലാം നൽകി ആലോചന പറഞ്ഞ് വഴി കാട്ടിത്തന്ന് നമ്മെ ചുവയുള്ള പാതയിൽ നടത്തുന്ന നമ്മുടെ സ്നേഹനിധിയായ ദൈവത്തിന് എല്ലാ പുകഴ്ചയും എല്ലാ മഹത്വവും കരയേറ്റിക്കൊണ്ട് തിരുസന്നിധിയിൽ ദൈവോദന കേൾവിക്ക് വേണ്ടി ആകാംക്ഷാഭരിതരായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ വന്ദനം പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് ഒരുപാടൊരുപാട് അനുഗ്രഹങ്ങൾ ധന്യമായി ദൈവം തരട്ടെ എന്ന് നിങ്ങളെ മനസ്സിൽ പേറി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രക്ഷകനും കർത്താവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന എന്നെ ഈ ശുശ്രൂഷയിൽ എന്നും നിലനിർത്തുന്ന എൻ്റെ കർത്താവിന് എൻ്റെ പിതാവിന് സകല മഹത്വവും അർപ്പിച്ചുകൊണ്ട് വഴികാട്ടിയാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ആലോചനയ്ക്ക് ആധാരമായ ദൈവോദനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ മനസ്സുകൊണ്ട് ദൈവസന്നിധിയിൽ കർത്താവെ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും അനുഭവിച്ചിട്ടില്ലാത്ത ആത്മീയ ആനന്ദം അനുഭവിപ്പാൻ, രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ചിരിക്കുന്ന വിഷയങ്ങളുടെ പൂട്ട് പൊട്ടിക്കാൻ പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും കഴിയും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ ഒരുങ്ങുകയാണ് അടുത്ത തിങ്കളാഴ്ച മുതൽ 7 ദിവസത്തെ പ്രാർത്ഥനയ്ക്കായി. ഒരുപാട് പേര് വെണ്ണിക്കുളത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാൻ കഴിയുന്നവരൊക്കെ വരിക, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഓൺലൈനിലൂടെയാണെങ്കിലും പങ്കെടുക്കുക, അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പേറി പ്രാർത്ഥനയിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ പാദപീഠത്തിലായിരിക്കുക. ധന്യത ദൈവം നൽകട്ടെ, തരും എന്നുള്ള പൂർണ്ണ പ്രതീക്ഷയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്നത്തെ ആലോചനയ്ക്കായി ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. സങ്കീർത്തനങ്ങൾ 66:12, 66:12 പരിചിതമാണെങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി വായിച്ച് അല്പം ചില കാര്യങ്ങൾ കൂടെ ദൈവം ബോധിപ്പിച്ചത് നിങ്ങളുമായി പങ്കുവെക്കട്ടെ. 66:12, നീ മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. സമൃദ്ധിയിലേക്ക് നയിക്കുന്ന ശോധനകൾ. ഈ സങ്കീർത്തനം നമുക്ക് തരുന്ന ധാരണ അതാണ്. ഈ സങ്കീർത്തനം നമുക്ക് തരുന്ന ദൂത് അതാണ്. ഈ സങ്കീർത്തനക്കാരൻ മറ്റുള്ളവരറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് എഴുതിയ സങ്കീർത്തനത്തിൻ്റെ പുറകിലെ ഉള്ളടക്കം ഇതാണ്: എല്ലാ ശോധനകളും തകർത്ത് കളയാനല്ല, എല്ലാ പരീക്ഷകളും നമ്മളെ ഇല്ലാതാക്കാനല്ല, പരാജിതരാക്കാനും ലജ്ജിപ്പിക്കുവാനും നമുക്ക് ടെൻഷൻ തരുവാനും അല്ല പരിശോധനകളും പരീക്ഷകളും ദൈവമായ കർത്താവ് വെച്ചിരിക്കുന്നത്. ഈ പരിശോധനകൾ, ഈ പരീക്ഷകൾ നമ്മെ സമൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ് എന്ന് അനുഭവമുള്ള സങ്കീർത്തനക്കാരൻ 66 പരാമർശിക്കുന്നു. 66 എഴുതിയ ആളാരാണെന്ന് തലവാചകത്തിൽ എഴുതിയിട്ടില്ല. എഴുതിയ ഭാഷകൾ വെച്ച് ദാവീദാകാം എന്ന് ആളുകൾ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുക. ഈ സങ്കീർത്തനത്തിൽ ഒരു പകുതി കഴിയുമ്പോൾ 10 മുതൽ പരാമർശിക്കുന്നത്, ദൈവമേ അവിടുന്ന് ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവത്തിൻ്റെ പരിശോധന വേണ്ടെന്ന് ആരും പറയരുത്. ദൈവം പരിശോധിക്കുമ്പോൾ ഒളിച്ചിരിക്കരുത്. ദൈവം പരിശോധിക്കുമ്പോൾ അവധി മാറ്റിവെക്കരുത്. ദൈവം പരിശോധിക്കുമ്പോൾ വിധേയപ്പെടാതെ കീഴ്പ്പെടാതെ മാറിപ്പോകരുത്. നഷ്ടം നമുക്കായിരിക്കും. ദൈവം പരിശോധിക്കുന്നത് നമ്മളെ കൊച്ചാക്കി കളയാനല്ല. ദൈവത്തിൻ്റെ പരിശോധനകളെ പേടിക്കണ്ട. നന്നായി നിന്ന് നമുക്ക് പതിവായിട്ട് അറിയാവുന്നതാണ്. എല്ലാ പരീക്ഷകളും സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കറിയാം. അതൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ പരിശോധനകളെ ഭയപ്പെടരുത്. ദൈവമായ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അതിന് വിധേയപ്പെടണം. ദാവീദൊക്കെ ഒത്തിരി അതിന് വിധേയപ്പെട്ടിട്ടുണ്ട്. ദാവീദ് പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ രാത്രിയിൽ സന്ദർശിച്ചു, നീ എന്നെ പരിശോധിച്ചു, ദുരുദ്ദേശമൊന്നും കണ്ടെത്തിയില്ല. നമ്മുടെ ഭാഗത്ത് പിടിപ്പുകേടില്ലെങ്കിൽ, നമ്മുടെ ഭാഗത്ത് ദുരുദ്ദേശമില്ലെങ്കിൽ, ഏത് രാത്രിയിലാണെങ്കിലും ഏത് പകലിലാണെങ്കിലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ സ്തോത്രം പരിശോധനയ്ക്ക് വിധേയപ്പെടാൻ നമ്മൾ സന്നദ്ധരാകണം. പരിശോധനകൾ വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു നിയമത്തിന് കീഴെ ജീവിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഇൻ്റലിജൻസ് ഉണ്ട്, ടാക്സ് ബ്യൂറോ ഉണ്ട്, അങ്ങനെ ഓരോ വിഭാഗക്കാരുണ്ട്. ബിസിനസ് നടത്തുന്ന പല ആളുകളും നമ്മുടെ ഈ വചനം കേൾക്കുന്നുണ്ട്. നേരത്തെ ഒരു അറിയിപ്പും ഇല്ലാതെ, കാലേക്കൂട്ടി ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇൻകം ടാക്സുകാർ, അല്ലെങ്കിൽ ബിസിനസ്സിനോട് ബന്ധപ്പെട്ട ഇൻ്റലിജൻസുകാർ, ഇവരൊക്കെ ഏത് സമയത്തും കടയിൽ വന്ന് പരിശോധനകൾ നടത്താറില്ലേ, ഫയലുകൾ എടുക്കാറില്ലേ? എന്തുകൊണ്ടാണ്?
ഹായ് ഇവിടെ കയറാൻ പറ്റത്തില്ല, ഇത് ഞങ്ങളുടെ കടയാ, ഞാൻ കാശ് കൊടുത്ത എൻ്റെ അപ്പൻ സമ്പാദിച്ച എന്നും പറയാൻ പറ്റത്തില്ല. ഒരു നിയമത്തിന് വിധേയപ്പെട്ട ഒരു രാജ്യത്ത് ജീവിക്കുന്നത് ഏത് വമ്പനാണെങ്കിലും ഏത് കൊമ്പനാണെങ്കിലും ഇപ്പം ആരുടെ അടുക്കലും ഏത് പൊളിറ്റിക്കൽ ലീഡറുടെ അടുക്കലാണെങ്കിലൊക്കെ ഇൻ്റലിജൻസുകാർ ചെന്ന് കയറുക എന്ന് പറയുന്നത് ആരെ അറിയിച്ചിട്ടല്ല, അതൊരു നിയമത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഓർത്തോളം, നിയമത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവർക്ക് പരിശോധനയുണ്ട്, പരീക്ഷയുണ്ട്. ദൈവരാജ്യത്തിൽ ജീവിക്കുന്നവർക്ക് പരീക്ഷയുണ്ട്. ദൈവം തന്നെയാണ് വന്നു കയറും ചിലപ്പോൾ പരിശോധിക്കാൻ, പരീക്ഷിക്കാൻ, അനുഗ്രഹിക്കാൻ വേണ്ടി മാത്രം വരുന്ന ദൈവമല്ല, സമൃദ്ധി തരാൻ വേണ്ടി മാത്രം വരുന്ന ദൈവമല്ല. ഇതിൻ്റെ പുറകിലൊക്കെ നന്മയുണ്ട്, പക്ഷേ ദൈവം പരിശോധിക്കാൻ വേണ്ടി വരുന്നവനാണ്, ആശ്വസിപ്പിക്കാൻ വേണ്ടി വരുന്നവനല്ല. എപ്പോഴും ആശ്വാസം മാത്രമല്ല, പരിശോധനകൾ, പരീക്ഷകളൊക്കെ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നും ഈ വാക്യപ്രകാരം ഉണ്ടാകാം. അനുഭവിച്ചവർ പറയുന്നു, ഇല്ലെന്നൊക്കെ എത്ര പറഞ്ഞാലും അനുഭവിച്ചവർ പറയുന്നു, ദൈവമേ ആരാണ്ട് ഞങ്ങളെ പരിശോധിച്ചെന്നല്ല, അവിടെ നിന്ന് ഞങ്ങളെ പരിശോധിച്ചു. എങ്ങനെ? വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ ഞങ്ങളെ ഊതിക്കഴിച്ചു എന്ന് പറഞ്ഞാൽ, കീടം നീക്കാൻ വേണ്ടി തലമുടി കീറി അതിനകത്ത് കരടുണ്ടെങ്കിൽ അതുവരെയും ദൈവം തമ്പുരാൻ പരിശോധിച്ചു. നീ ഞങ്ങളെ വലയിലകപ്പെടുത്തി, ഞങ്ങളുടെ മുതുകത്ത് ഒരു വലിയ ഭാരം വെച്ചു, മനുഷ്യരെ ഞങ്ങളുടെ തലയിൽ കയറി ഓടുമാറാക്കി. ഓക്കെ, ഏതൊക്കെ വിധത്തിലാണ് നോക്ക്, ഇതൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു, ഈ പരിശോധനയിലൂടെ കടത്തിവിട്ടു, തീയിലും വെള്ളത്തിലും കൂടെ കടക്കേണ്ടി വന്നു. ഇതൊക്കെ പരിശോധനയുടെ ഓരോ ഘട്ടമാണ്, ഓരോ ഭക്തന്മാരും അനുഭവിച്ചതാണ്. ചിലപ്പോൾ ഇതെല്ലാം കൂടി ഒരു കൂട്ടർ അനുഭവിക്കേണ്ടി വരും, ഒരു കുടുംബം അനുഭവിക്കേണ്ടി വരും, ചിലപ്പോൾ ഇതിൽ ഒന്നോ രണ്ടെണ്ണം അനുഭവിക്കേണ്ടി വരും, ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം അനുഭവിക്കേണ്ടി വരും, ഏതാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു കാര്യം പറയാനാണ് ഈ വാക്കുകളെല്ലാം ഞാൻ പറഞ്ഞ് വിശദീകരിച്ചു വരുന്നത്. ഈ വാക്ക് പറയുന്നത് ഇങ്ങനെയാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, പരിശോധനകളെല്ലാം നമ്മളെ താഴ്ചയിലേക്കല്ല, തകർച്ചയിലേക്കല്ല, സമൃദ്ധിയിലേക്ക്. ദൈവമാണ് പരിശോധിക്കുന്നതെങ്കിൽ ആ പരിശോധന കഴിയുമ്പോൾ ഒരു സമൃദ്ധിയിലേക്കുള്ള വരവുണ്ട്. ഈ പ്രാർത്ഥനായോഗമൊക്കെ നമ്മൾ നടക്കുമ്പോൾ ഈ പരിശോധനകൾ എല്ലാ കാലത്തും, എല്ലാ ദിവസവും പരിശോധനയാണെന്ന് വിചാരിക്കേണ്ട, വല്ലപ്പോഴൊക്കെ ഇൻസ്പെക്ഷൻ ഉണ്ടാകത്തുള്ളൂ. അത് കഴിയുമ്പോൾ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് അതിനേക്കാൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന ദൈവമക്കോട് പറയാൻ താല്പര്യം അതിന് താഴെയുള്ള വാക്കുകളാണ്. 13 വാക്യത്തിൽ പറയുന്നു, ഞാൻ ഹോമയാഗങ്ങളും കൊണ്ട് നിൻ്റെ ആലയത്തിലേക്ക് വരും. ഒരുപാട് നാൾ ഈ പരിശോധനയുടെ സമയത്ത്, തീയിലും വെള്ളത്തിലും കൂടി കടക്കുന്ന സമയത്ത്, ഒരു ഭക്തനെ സംബന്ധിച്ച് ആശ്രയിക്കാനുള്ള സ്ഥലം ദൈവത്തിൻ്റെ ആലയമാണ്, നിൻ്റെ സന്നിധിയാണ്. അന്ന് ഞാൻ കണ്ണീരായിട്ട് അങ്ങോട്ട് വന്നത്, അന്ന് ഞാൻ വഴിപാട് നേർച്ചയുമായിട്ട് അങ്ങോട്ട് വന്നത്, അന്ന് മനസ്സ് തകർന്ന് അങ്ങോട്ട് വന്നത്, എൻ്റെ ആവലാതി പറയാൻ അങ്ങോട്ട് വന്നത്, ദൈവാലയത്തിലേക്ക്, ദൈവത്തിൻ്റെ അടുക്കലേക്ക്, പരിശോധനാ വേളകളിൽ, കഷ്ടങ്ങളുടെ നടുവിൽ, നിന്നയുടെയും പ്രയാസത്തിൻ്റെയും നടുവിൽ, ദൈവാലയം മറന്നവരല്ല, ദൈവാലയം ആശ്രയിച്ചവരാണ്, അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചവരാണ്. അന്ന് ഉപവാസവും പ്രാർത്ഥനയും വേദനയും കണ്ണീരും ഒക്കെ ആയിട്ടാണ് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നത്. എന്നാൽ പരിശോധന കഴിഞ്ഞിട്ട് ഈ മനുഷ്യർ ദൈവാലയത്തിലേക്ക് പോകുന്ന നിങ്ങൾ നോക്കണം. എങ്ങനെ പോയത്? ഓഹ്, പോയിട്ടും കഥയില്ല, പോകാതിരിക്കാൻ നിവൃത്തിയില്ല, നമ്മളിങ്ങനെ ചതച്ചിട്ടിരിക്കുകയല്ലേ, ഇനി ചെന്നില്ലെങ്കിൽ അതിന് കോപിക്കണ്ട എന്ന് വിചാരിച്ചോണ്ടല്ല. പരിശോധന കഴിഞ്ഞിട്ടുള്ള പോക്ക് ഭയങ്കര സന്തോഷത്തോടെയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ദൈവാലയത്തിലേക്ക് വരും, ഹോമയാഗം കൊണ്ടാണ് വരുന്നത്, ഞാൻ അന്ന് നേർന്ന നേർച്ചകളെല്ലാം കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ എൻ്റെ കഷ്ടത്തിലായിരുന്നപ്പോൾ ഞാൻ അവയെ എൻ്റെ അധരങ്ങളിൽ ഉച്ചരിച്ചു, എൻ്റെ വായാൽ നേർന്നു എന്ന 14 വാക്യത്തിൽ. അപ്പോൾ നേർച്ച നേരാൻ ഒരു നേരമുണ്ട്, അതെപ്പോഴാണെന്നറിയാമോ? കഷ്ടവും പ്രയാസവും വേദനയും പരിശോധനയും രോഗമൊക്കെ നമ്മളെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നേരും, കർത്താവേ നിൻ്റെ സന്നിധിയിൽ ഞാൻ, എനിക്കൊരു വിടുതൽ തന്ന, എൻ്റെ കുഞ്ഞിന് രോഗം സൗഖ്യമായാൽ, എനിക്ക് ധന്യമായ ഒരു കുടുംബജീവിതം തന്നാൽ, ദേഹത്തിൻ്റെ ജീവിതത്തിന് മാറ്റം വന്നാൽ, ഞങ്ങൾക്കൊരു ജോലി കിട്ടിയാൽ, ഇല്ലേ ഇല്ലേ, ഇന്നും ഭക്തന്മാരായ എൻ്റെ വചനം കേൾക്കുന്ന ദൈവമക്കൾ എത്രയോ പേര് കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് പറയും. അത് മനുഷ്യ സഹജമാണ്, എല്ലാ മതങ്ങളിലുള്ളവരും പറയും, ദൈവമക്കളും പറയും. കർത്താവും നമ്മളുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ, തീർച്ചയായിട്ടും മനുഷ്യനും ദൈവമായിട്ടുള്ള ബന്ധത്തിനിടയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഡീൽ നടക്കുന്നുണ്ട്.
ദൈവസന്നിധിയിൽ ഒത്തിരി കാര്യങ്ങൾ, അതിലൊന്നാണ് ഏറ്റവും കഷ്ടത്തിലൂടെ കടന്നുപോയപ്പോഴത്തെ ഈ ഭക്തൻ പറയുന്നു, അന്നെൻ്റെ അധരം കൊണ്ട് പറഞ്ഞു, ഞാൻ പുറത്തു വരത്തില്ല, ഞാൻ ഇനി എഴുന്നേക്കത്തില്ല. മുതുകത്ത് കല്ല് കയറ്റി വെച്ച് എന്നല്ല എഴുതിയിരിക്കുന്നത്, ഭാരമുള്ള വിഷയങ്ങൾ മുതുകത്ത് കയറ്റി വെച്ചപ്പോൾ ഞാൻ ചത്തുപോകും, ഈ കുടുംബത്തെ എങ്ങനെ നയിക്കും, ഈ കുഞ്ഞുങ്ങളുടെ കാര്യം എങ്ങനെ നടത്തിപ്പിൽ വരുത്തും, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ നടത്തുമെന്നോർത്ത് ഭാരമുള്ള കല്ല് മുതുകത്ത് വെച്ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ ദൈവം എന്നെ രക്ഷിച്ചു. കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നെന്നറിയില്ല, കുഞ്ഞുങ്ങളെങ്ങനെ വളർന്നെന്നറിയില്ല, അവർക്കൊക്കെ എങ്ങനെ ഫീസ് കൊടുത്തെന്നറിയില്ല, മോളെ എങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒന്നും അറിയില്ല, ദൈവം അത് ചെയ്തു. അന്ന് എൻ്റെ കഷ്ടതയുടെ നടുവിൽ ഞാൻ നേർന്നിരുന്നു, ഞാൻ ആലയത്തിലേക്ക് വരാട്ടോ, ഞാൻ ദൈവസന്നിധിയിലേക്ക് വരാട്ടോ എന്നന്ന് പറഞ്ഞിരുന്നു. അന്ന് കണ്ണീരോടെ വേദനയോടെ വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാതെ മറ്റുള്ളവരൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പറയുമെന്ന് പേടിച്ചിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അപകർഷത ബോധം കൊണ്ടും നാണക്കേട് കൊണ്ടും ആൾക്കൂട്ടത്തെ ഫേസ് ചെയ്യാൻ സ്ഥിരം കാണുന്നവരെ ഇടവകാംഗങ്ങളെ മറുപടി പറയാൻ ബുദ്ധിമുട്ടിയതുകൊണ്ട് പലപ്പോഴും അങ്ങയുടെ സന്നിധി വന്നില്ല. വീട്ടിലിരുന്ന് കഷ്ടതയുടെ നടുവിൽ ഞാൻ നേർച്ച നേർന്നു. എന്നാൽ ഇവിടെ പറയുന്നു, ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വരും. എങ്ങനെ വരും? സ്തോത്രം. അന്ന് ഞാൻ നേർന്നിരുന്ന നേർച്ചകളെല്ലാം കൊണ്ടും അങ്ങയുടെ സന്നിധിയിൽ വരും. ഞാൻ ആളുകളോട് പറയും, എൻ്റെ ദൈവം എനിക്ക് ഇത് ഉപകാരങ്ങൾ എത്ര വലുതാണ്. സങ്കീർത്തനം മൊത്തം ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഞാൻ നിങ്ങളോട് പറയാം, ഈ ഉപവാസവും പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴേക്കും നാം ദൈവസന്നിധിയിലേക്ക് ചെല്ലും. ഈ പ്രാർത്ഥനയ്ക്ക് വെച്ചിരിക്കുന്ന കണ്ണീരിൻ്റെ, നൊമ്പരത്തിൻ്റെ, വേദനയുടെ, ദുഃഖത്തിൻ്റെ, പരിഹാസത്തിൻ്റെ ആ വലിയ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഈ 7 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നെയും പറയാൻ ചെല്ലുമെന്നല്ല, ഈ ദിവസങ്ങൾ സങ്കടത്തോടെ കണ്ണീരോടെ ചില വിഷയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ എഴുതി വെച്ചോ. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനകത്ത് കണ്ണുനീർ തുള്ളിയും അതിൻ്റെ ഉപ്പുരസമൊക്കെ കാണും. എന്നാൽ ആ വിഷയങ്ങളെക്കുറിച്ച് ഞാനൊരു പ്രവചനം പറയാം. ഈ സങ്കീർത്തനം ഇന്ന് രാവിലെ ധ്യാനിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇനി അങ്ങയുടെ സന്നിധിയിൽ വരും. അന്ന് എൻ്റെ കണ്ണീരിൻ്റെ പൂക്കളുമായിട്ടല്ല, എനിക്ക് ചെയ്ത നന്മകൾ ആ ഉപകാരങ്ങൾക്ക് അങ്ങയുടെ സന്നിധിയിൽ നേർന്ന നേർച്ചയുമായി ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരും. ഹോമയാഗങ്ങൾ നന്ദി പ്രകടനത്തിന് അർപ്പിക്കുന്നതാണ് ഹോമയാഗങ്ങൾ. ദൈവം ചെയ്ത നന്മകൾക്ക് അർപ്പിക്കുന്നതാണ് ഹോമയാഗങ്ങൾ. പഴയ നിയമ പശ്ചാത്തലത്തിൽ ഉപകാരത്തിന് വേണ്ടി, ഉപകാരം ചെയ്തതിന് താങ്ക്സ് ഗിവിംഗ് ആയിട്ട് അർപ്പിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഷ്ടം സഹിക്കാൻ, പരിശോധന സഹിക്കാൻ, നിന്ന സഹിക്കാൻ, ഭാരം സഹിക്കാൻ, ഒറ്റപ്പെടലേക്കാൻ ഒരു കാലമുണ്ടെങ്കിൽ മുതുകത്ത് കല്ല് വെക്കുന്ന, വലയിൽ അകപ്പെടുത്തുന്ന, തീയിലും വെള്ളത്തിലും കൂടി കടന്നു പോകുന്ന മനുഷ്യരെല്ലാം കൂടി തലേ കയറിയിരുന്ന് തപ്പു കൊട്ടുന്നൊരു കാലമുണ്ടെങ്കിൽ ഞാൻ ഒരുറപ്പ് തരാം, ദൈവത്തിൻ്റെ ആലയത്തിൽ ചെന്ന് താങ്ക്സ് ഗീവിംഗ് നടത്താൻ മറ്റൊരു കാലം തരും. സമൃദ്ധിയിലേക്ക് ദൈവം കൊണ്ടുവരും. ഞെരുക്കവും കഷ്ടമൊക്കെ മാറും. സമാധാന സമൃദ്ധി, ഐശ്വര്യ സമൃദ്ധി, അനുഗ്രഹ സമൃദ്ധി ദൈവം തരും. ഈ കഷ്ടങ്ങൾ തീരും, ഈ പ്രയാസങ്ങൾ തീരും. ദൈവസന്നിധിയിൽ ഏൽപ്പിക്കാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ. ഈ ചിന്ത, ഈ സങ്കീർത്തന ധ്യാനം ഉപവാസത്തോടടുക്കുന്ന ദൈവമക്കൾക്ക് പ്രചോദനമാകട്ടെ, പ്രേരണയാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കപ്പുറം കരുതി വച്ചിരിക്കുന്നൊരു സമൃദ്ധിയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ദൈവത്തിൻ്റെ അർപ്പിക്കേണ്ട നേർച്ചകളുമായി ദൈവസന്നിധിയിലേക്ക് വരും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പ്രിയ പിതാവേ, അനുഗ്രഹപൂർണമായിരിക്കുന്ന നല്ല സമയത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നടക്കാൻ പോകുന്ന ഉപവാസ പ്രാർത്ഥനയ്ക്കായി സ്തോത്രം. അതിൽ പങ്കുകൊള്ളുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുന്നവർക്കായി സ്തോത്രം. ഇന്നവർ നേർച്ച നേരുന്ന കാലമാണെങ്കിൽ, ഇന്നവർ ശോധനകൾ അഭിമുഖീകരിക്കുന്ന കാലമാണെങ്കിൽ, ദൈവമേ, ഞങ്ങൾ സങ്കീർത്തനത്തിൽ കണ്ടതുപോലെ സ്തോത്രത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നേർന്ന നേർച്ചകൾ കഴിക്കാൻ, ഹോമയാഗങ്ങൾ താങ്ക്സ് ഗീവിങ്ങുമായി സകല നന്മകൾക്കും സകല പരിശോധനകൾക്കും അപ്പുറം സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നതിന് നന്ദി പറയാൻ, വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ പറ്റാത്തവര്, കുഞ്ഞിൻ്റെ വിവാഹം നടക്കാത്തവര്, ജോലി പോയിരിക്കുന്നവർ, ശമ്പളം കിട്ടുക, ഇവരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണീർ പൂക്കളുമായിട്ടല്ല, താങ്ക്സ് ഗീവിങ്ങുമായി, നന്ദിയുമായി വരും. അതിൻ്റെ പ്രതിഫലവും അനുഭവവും ദൈവം കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുന്നു. ദൈവമായ കർത്താവേ, എല്ലാ ശോധനയും തകർക്കാനല്ല, സമൃദ്ധിയിലേക്ക് നയിക്കുന്ന ശോധനകളുണ്ടെന്ന് ഞങ്ങളെ അറിയിച്ചതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.